Hey guys, welcome back to my channel. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം മുമ്പ് വന്നിട്ട് ഞാൻ യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ലോങ് വീഡിയോ, സ്നീസിങ് ചാലഞ്ചാണ് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ താഴെ കുറേ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, വാൾക്ക് വിത്ത് സ്നീസിങ് ചാലഞ്ച് ചെയ്യുമെന്ന്. അപ്പോൾ എനിക്ക് എക്സാമൊക്കെ ആയതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അതുവരെ. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഫോണിൽ സ്റ്റോറേജ് ഇല്ലാണ്ട് അതൊക്കെ ഒരു പ്രശ്നമാണ്. പക്ഷെ എന്നാലും അതിൽ തന്നെ വന്നൊരു കമൻറ്റാണ്, കുറച്ച് ലോങ്ങായി ചെയ്യുമോ, ടോക്കിങ് കുറച്ച് കമ്മിയാക്കിയിട്ട് ചാലഞ്ച് കുറച്ച് ലോങ്ങായി ചെയ്യുമോ എന്നൊക്കെ. പക്ഷെ നോക്കട്ടെ, എൻ്റെ സ്പേസ് ഉള്ള പോലെ ഉണ്ടാവും ഫോണിൽ. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ സ്നൂസിങ് ചാലഞ്ച്, വാക്കിംഗ് വിത്ത് സ്നൂസിങ് ചാലഞ്ച് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ വീഡിയോ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ വീഡിയോയ്ക്ക് കടന്നാലോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അടുത്ത വീഡിയോയിലല്ല, അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. പിന്നെ വന്നിട്ട് എൻ്റെ മൈക്കിൽ എന്തോ ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട് തോന്നുന്നു. കാരണം അത് മൈക്ക് ഓണാക്കിയിട്ട് സംസാരിക്കുമ്പോൾ ഒരു കരകര സൗണ്ട് ഇടയിൽ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും കാര്യമാക്കണ്ട. പക്ഷേ മൈക്കില്ലെങ്കിലും പറ്റില്ല കേട്ടോ. ലോങ്ങിക്കൊക്കെ ചെയ്യുമ്പോൾ വന്നിട്ട് മൈക്കില്ലെങ്കിൽ തീരെ പറ്റില്ല. അപ്പോൾ ഞാൻ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്യുക. സൗണ്ട് ക്ലിയർ ആവില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അത് മൈക്കിൻ്റെ കുഴപ്പമാണ്. ഇനി പുതിയ മൈക്ക് വാങ്ങണ വരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാമല്ലേ. ഹായ് ഗൈസ്, ഇത് നമ്മുടെ പണ്ടത്തെ ബീച്ച് കാർ. ഇതൊന്നും കിട്ടിയില്ല, കാരണം മഴയായതുകൊണ്ട്. ചകറ്റൊന്നും കിട്ടിയില്ല, മഴയായതുകൊണ്ട് അങ്ങനെ ഒക്കെ വെള്ളുന്നു. അപ്പൊ ഞാൻ മറ്റേതൊന്നും എടുക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ട് ചെയ്താലോ? എങ്ങനെ? എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? നോക്കാം. അപ്പോ സപ്പോർട്ട് ചെയ്യുന്നവര് സപ്പോർട്ട് ചെയ്യാ, ആദ്യമായി കാണുന്നവര് സപ്പോർട്ട് ചെയ്യാ, മറക്കണ്ടടാ. കണ്ടിന്യൂസ് ചെയ്യാലോ. ഇനി നമുക്ക് 1 മിനിറ്റിനുള്ളിൽ എത്ര സ്നൂസ് ചലഞ്ച് ചെയ്യാൻ നോക്കാട്ടാ. വാച്ചിൽ സെറ്റ് ചെയ്യാം. അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സെറ്റ് ചെയ്യാടാ. ടൈം സ്റ്റാർട്ട് ആവും. രണ്ടെണ്ണമായി. മൂന്നെണ്ണം.
ടൈപ്പ് ടൈപ്പ് തന്നെടാ. സത്യത്തിൽ എനിക്ക് മതിയായി, എനിക്ക് വയ്യ. സത്യത്തിൽ തുമ്പി എനിക്ക് മതിയായി. എനിക്ക് ജലദോഷം ഇതുപോലെ ഉണ്ട്. അപ്പോൾ ആർക്കും ഇങ്ങനത്തെ സീസൺ ചലഞ്ച് ചെയ്തു. എന്റെ സ്പേസ് തീരെ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ചെയ്തിട്ടുണ്ടാവും. സംഭവം എന്താന്ന് വെച്ചാൽ പിള്ളേരൊക്കെ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ യൂസിങ് ചലഞ്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പം എനിക്ക് കഫം വരുന്നുണ്ട് കേട്ടോ, ജലദോഷം പിടിക്കുന്ന പോലെ. ലാസ്റ്റ് നോക്കൂട് കഫത്തിൽ ബ്ലഡ്. സംഭവം ഞാൻ തുമ്പിയിട്ടാണ് തോന്നുന്നു. അപ്പോൾ ദയവേത് അതാരും ഇങ്ങനത്തെ ഒരു വീഡിയോ ഇനി ഞാൻ ചെയ്യില്ല, അതെനിക്ക് അനുഭവം കൊണ്ട് ഞാൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ദയവേത് അതാരും അനുകരിക്കണ്ട. കാരണം കഫം വരുമ്പോൾ ബ്ലഡ് വരുന്നുണ്ട് കേട്ടോ. അത് ആ ചാലഞ്ച് കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ബ്ലഡ് ഞാൻ ശ്രദ്ധിച്ചില്ല ആദ്യമൊന്നും, പിന്നെ ബ്ലഡ് വരുന്നുണ്ട്. ഇനി എന്തെങ്കിലും എനിക്കാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആരും ദയവേത് അനുകരിക്കാണ്ടിരിക്കാം. ചലഞ്ചൊക്കെ ചലഞ്ച് തന്നെയാണ്, വീഡിയോ ഒക്കെ വീഡിയോ തന്നെയാണ്. പക്ഷെ നമ്മുടെ ആരോഗ്യം നമ്മളല്ലേ നോക്കേണ്ടത്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പെട്ടെന്നൊരു വീഡിയോ എടുത്തത് ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായി കണ്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് മറക്കണ്ട. പിന്നെ വന്നിട്ട് ഇങ്ങനത്തെ വീഡിയോസ് അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും ചലഞ്ച് ഉണ്ടെങ്കിൽ പറയാം, എനിക്ക് പറ്റുകയാണെങ്കിൽ ഞാൻ ചെയ്യാം. അപ്പോൾ ഇന്ന് എന്തായാലും എനിക്ക് പറ്റി. പിന്നെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് നിറയെ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, സ്പേസ് ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെ ഒരു 3 മിനിറ്റിന്റെ വീഡിയോ എടുക്കുമ്പോഴേക്കും സ്പേസ് നടന്നു കൊണ്ട് കാണിക്കാം, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ ഓരോ വീഡിയോ എടുക്കുമ്പോൾ അത് ഡിലീറ്റ് ചെയ്തിട്ടാണ് അടുത്തത് എടുക്കുന്നത്, എന്നാലും എന്നെ കൊണ്ട് പറ്റുന്നേ ഇല്ല. അപ്പോൾ മാക്സിമം ഞാൻ ജലദോഷം വന്നു എല്ലാ ആവശ്യവും ഉണ്ടായതായിരിക്കും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യാൻ ശരി. അടുത്ത് നിൽക്കണം.